ഹായ് സുഹൃത്തുക്കളെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മക്കളെ, നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് ആശ്വാസം ലഭിക്കും. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 4-ാം വാക്യം. ഈ വാക്യം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇതേപോലുള്ള വചനങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്കുകയും ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനിയും ഒരു ഗാനം കേൾക്കാം. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ അത്, ചിന്തയിലടങ്ങാൻ സിന്ധു സമാനം സന്തതം കാണുന്നു ഞാൻ. അടുത്ത വേറൊരു ഗാനം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആഗ്രഹവാനായിരിക്കുന്നു, അതു ഞാൻ ശോണിതൻ ദേശിപ്പാൻ. ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളില്ലെന്ന് വിഷമ്യമുള്ളേതും കരകേറി നടകൊള്ളു. രക്ഷകനൻ കാലുകൾക്കു വേഗമായി തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടുന്നു. ആരുമേനിക്കില്ലെന്ന് ഞാൻ ഏകനായി തീർന്നുവെന്ന് മനസ്സത്തിലാദിപൂർണ്ണ ഏകീപ്പാൻ. എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഘമാക്കി ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതന്മാർ ഏറ്റവും സ്നേഹചൂടോടപ്പവും സാധുവന്തനായി തീർന്നിടല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നവരുടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.